ഹായ് ഫ്രണ്ട്സ്, ഗുഡ് ഈവനിങ്. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇന്ന് ഞാൻ ഒരു പുതിയൊരു സ്നാക്സാണ് കാണിച്ചു തരാൻ പോകുന്നത്. ക്യാബേജ് കൊണ്ടാണ് ഞാൻ ഒന്ന് സ്നാക്സ് ഉണ്ടാക്കുന്നത്. അധികം ക്യാബേജ് ഒന്നും വേണ്ട. നമുക്കൊരു 1/4 kg ഒരു ക്യാബേജാണ് ഞാൻ എടുത്തേക്കുന്നത്. അത് കുനുകുന അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞ് ഞാൻ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പച്ചമുളക് ഉണ്ടെങ്കിൽ 2-3 ഇടുക, വേണ്ടെങ്കിൽ വേണ്ട. കോൺഫ്ലവർ ഒരു 3-4 സ്പൂണ്, മുളക് പൊടി ഒരു 2 സ്പൂണ്, 1/2 ടീസ്പൂൺ ഉപ്പ്, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി മാത്രമാണ് ഇത് ചേർത്തേക്കുന്നത്. ഇത് നല്ലതുപോലെ കൈകൊണ്ട് നല്ലപോലെ മിക്സ് ചെയ്യുക. വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ക്യാബേജ് നല്ലൊരു വാട്ടർ ഇതുണ്ട്. അപ്പോൾ ആ ഒരു നനവ് മാത്രം മതി. നല്ലപോലെ മിക്സ് ചെയ്യുക. നല്ലപോലെ മിക്സ് ചെയ്ത് കഴിഞ്ഞ് ചെറിയ ഉരുളകളാക്കുക. അതായത് ചെറിയ നെല്ലിക്കയുടെ വലുപ്പം മാത്രം മതി. നല്ലപോലെ ഉരുളകളാക്കി നല്ലപോലെ അത് ടൈറ്റായിട്ട് ഉരുട്ടണം. അല്ലെങ്കിൽ ഇതുപോലെ നമ്മൾ വെച്ച് കഴിയുമ്പോഴത്തേക്ക് പൊടിഞ്ഞു പോകും. അപ്പോൾ അത് ഞാൻ ഒന്നുകൂടെ ഉരുളകളാക്കിയിട്ടുണ്ട്. അപ്പോൾ നല്ലപോലെ ഉരുളകളാക്കി മീഡിയം എണ്ണയ്ക്കകത്ത്, ചൂടാവുന്ന എണ്ണയ്ക്കകത്ത് ഇടുക. ഞാൻ സൺഫ്ലവർ ഓയിലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് തീ ആണെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ നമുക്ക് ചെറിയ തീയിൽ തന്നെ ഇട്ട് തിരിച്ചും മറിച്ചു വിട്ട് നമുക്ക് എടുക്കാം. ഇത് വളരെ നല്ല നമ്മൾ വിചാരിക്കും ക്യാബേജ് ആകുമ്പോൾ വേറെ ഒരു സ്മെല്ല് ടേസ്റ്റൊക്കെ ഉണ്ടെന്ന്. ഒന്നുമല്ല, കഴിച്ചു നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ പുതിയതായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. എന്നാലേ പുതിയ വീഡിയോസ് കിട്ടൂ. നിങ്ങളുടെ നല്ല നല്ല കമൻറ്റ്സ് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ കമൻറ്റ്സ് ഇടാൻ മറക്കരുത്. കൊറോണ ടൈമല്ലേ, എല്ലാവരും സേഫായിട്ടിരിക്കുക. അതും കൂടെ കൂട്ടത്തിൽ പറയുകയാണ്. എല്ലാവരും ഹാൻഡ് വാഷ് ചെയ്യുക, സാനിറ്റൈസർ യൂസ് ചെയ്യുക. ആവശ്യമുണ്ടെങ്കിൽ മാത്രം പുറത്ത് പോവുക. അപ്പോൾ അതേ നമ്മുടെ സ്നാക്സ് റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല കളറാണ്, നല്ല ചുവന്ന കളറാണ്. മൊരാന്നാണ് ഇരിക്കുന്നത്. അകത്തൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് സോസ് കൂട്ടി കഴിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ചട്നി ഉണ്ടാക്കിയായാലും കഴിക്കാം. ഞാനിന്നിവിടെ സമയമില്ലാത്തതുകൊണ്ട് സോസാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ പുതിയ ഡിഷസുമായി നിങ്ങളുടെ മുമ്പിൽ വീണ്ടും വരുന്നതാണ്. അതുവരെ കാണും വരെ ബായ്.